ഹായ് ഫ്രണ്ട്സ്, ദിസ് ഇസ് മീ റനാഞ്ചി മഷ്റഫ്. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ എൻവയോൺമെൻറ്റിലേക്ക് വേണ്ടിയിട്ടുള്ള പോസ്റ്റർ മേക്കിംഗ് വീഡിയോ ആണ്. അപ്പം അതിൻ്റെ വരയ്ക്കുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള വീഡിയോ ആണിത്. അപ്പം ഇപ്രാവശ്യത്തെ നമ്മുടെ തീം എന്ന് പറയുന്നത് എക്കോസിസ്റ്റം റീസ്റ്റോറേഷൻ ആണ്. അപ്പം അതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളൊരു ചിത്രമാണ്, ഒരു പോസ്റ്ററാണ് ഞാൻ തയ്യാറാക്കിയത്. അതായത് 2021 നമ്മുടെ പരിസ്ഥിതി ദിനത്തിൻ്റെ തീം എന്ന് പറയുന്നത് എക്കോസിസ്റ്റം റീസ്റ്റോറേഷൻ ആണ്. അപ്പം ആ ഒരു തീമിനനുസരിച്ചിട്ട് വേണം നമ്മൾ പോസ്റ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇനി എക്കോസിസ്റ്റം റീസ്റ്റോറേഷൻ എന്താണെന്ന് ജസ്റ്റ് പറഞ്ഞു തരാം. എന്താണ് എക്കോസിസ്റ്റം റീസ്റ്റോറേഷൻ? അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് എക്കോസിസ്റ്റം റീസ്റ്റോറേഷൻ ആണല്ലോ. ഈ എക്കോസിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമിയിൽ നമുക്കിപ്പം വാസസ്ഥലങ്ങളുള്ളതുപോലെ തന്നെ ഓരോ ജീവികൾക്കും അതിൻ്റേതായ വാസസ്ഥലങ്ങളുണ്ട്. ഇപ്പം മരം ഒരു വാസസ്ഥലമാണ്, കാടുകൾ, അതുപോലെ തന്നെ കുളം, ഇതൊക്കെ ഓരോ വാസസ്ഥലങ്ങളാണ്. ഡെസേർട്ട് എന്നൊക്കെ പറയുന്നത് ഓരോ വാസസ്ഥലങ്ങളാണ്. അപ്പം നമ്മൾ ആ ഒരു വാസസ്ഥലങ്ങളൊക്കെ ഇപ്പം പലതും നശിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആ നശിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ താമസിക്കുന്ന ജീവികൾക്ക് അത് വലിയ രീതിയിൽ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു എക്കോസിസ്റ്റത്തിനെ നമ്മൾ സംരക്ഷിക്കണം എന്ന ആ ഒരു അർത്ഥത്തിലാണ് ഈ വർഷം എക്കോസിസ്റ്റം റീസ്റ്റോറേഷൻ എന്ന തീം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പോസ്റ്ററിൽ നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എക്കോസിസ്റ്റംസ് നമ്മൾ വരയ്ക്കണം. അതിലെല്ലാം വരയ്ക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ അതുകൊണ്ട് ഞാനിപ്പം മരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ കുളം ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അവിടെ ജീവികളെ വരച്ച് കാട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ മലകൾ, ഇതെല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു രീതിയിൽ ഭൂമി ആകുന്നതിന് മുമ്പ്, അതായത് ഈ ഒരു രീതിയിൽ നമ്മൾ ഭൂമി ആവാൻ അനുവദിച്ചുകൂടാ, നമ്മൾ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് ഇത് ഈ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു രീതിയിലായിട്ട് നമ്മൾ മാറണം എന്ന രീതിയിലൊക്കെയാണ് ഞാൻ ഈ ഒരു പോസ്റ്റർ തയ്യാറാക്കുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് ഇത് കളർ ചെയ്തിട്ട് ഇതിൻ്റെ സൈഡിൽ ഓരോ കോഡ്സൊക്കെ എഴുതിയിട്ട് ഇതെങ്ങനെയാണ് ചെയ്യുന്നത് വ്യക്തമായി കാണിച്ചു തരാം.